എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും MRS ഇലക്ട്രോണിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ലോയിഡ് സ്പ്ലിറ്റ് AC ഒരു PCB ആണ് നോക്കുന്നത്, ഇൻഡോർ PCB. അപ്പോൾ ഈ PCBയിലെ കംപ്ലൈൻ്റ് എന്ന് പറയുന്നത് ഇത് ഓൺ ആവും, പക്ഷേ പിന്നെ ഇൻഡോർ ഫാൻ മോട്ടർ വർക്ക് ചെയ്യത്തില്ല, ഔട്ട്ഡോർ യൂണിറ്റ് എടുക്കത്തില്ല, ഒന്നുമില്ല. ഡിസ്പ്ലേ ഓൺ ആയിട്ട് അങ്ങനെ ചുമ്മാ കിടക്കുന്നു മാത്രം, യാതൊരുവിധ വേറൊന്നും കാണിക്കത്തില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്കിതൊന്ന് ഓൺ ചെയ്ത് നോക്കാം എന്താണ് കംപ്ലൈൻ്റ് എന്ന്. പവർ പ്ലഗ് ചെയ്യണം. പവർ കൊടുത്തു. ഡിസ്പ്ലേയിൽ ഇതിങ്ങനെ മാത്രം കാണിച്ചിരിക്കുന്നത്. വേറെ ഇൻഡോർ ഫാൻ മോട്ടർ ഞാൻ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇൻഡോർ ഫാൻ മോട്ടർ കറങ്ങുന്നതൊന്നുമല്ല, ജസ്റ്റ് ഇങ്ങനെ കിടക്കുകയാണ്. ഇത് കറങ്ങുന്നില്ല, ജസ്റ്റ് അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അപ്പോൾ വേറെന്തോ എററാണ് കാണിച്ചിരിക്കുന്നത്. നമുക്ക് ഡിസ്പ്ലേ ബോർഡ് നേരെ വെച്ച് നോക്കാം. ഇതിൽ നിന്ന് എററാണ് കാണിച്ചിരിക്കുന്നതെന്ന് തോന്നുന്നു കേട്ടോ. ഇപ്പോൾ ബാക്കി ലൈറ്റുകളൊന്നും കത്തുന്നില്ല. കാര്യം ഇത് എന്നാ പൊളിച്ചെടുത്തിരിക്കണേ, ഇതിൻ്റെ പണിതിട്ടുണ്ട് ഇതിൻ്റെ പിറക് സൈഡൊക്കെ. അതുകൊണ്ടായിരിക്കും ഇത് പ്രോപ്പറായിട്ട് വർക്ക് ചെയ്യാത്തതെന്നാണ് തോന്നുന്നത്. നമുക്ക് എന്തായാലും ഈ എറർ എന്താണെന്ന് കണ്ടുപിടിക്കണം. ഈ എറർ ഉണ്ടായിരിക്കും ഈ ഒരു ഫാൻ മോട്ടറോ, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇട്ട ഉടനെ തന്നെ ലോയിഡിൻ്റെ ഈ ഫാൻ മോട്ടർ വർക്ക് ചെയ്യും. അതിന് താമസമൊന്നുമില്ല. മറ്റേത് ഈ സാംസങ് പോലെ ടൈം എടുത്തിട്ടല്ല ഇത് ഓണാവുന്നത്. ഈ ലോയിഡിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇട്ട ഉടനെ തന്നെ ഫാൻ മോട്ടർ വർക്ക് ചെയ്യണം. പക്ഷേ ഇത് അങ്ങനെ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ F1 F2 ലോയിഡിൽ വരുന്ന രണ്ട് എറർ കോഡാണ് F1 F2. F1 എന്ന് പറയുന്നത് റൂം ടെമ്പറേച്ചർ സെൻസർ കോയിൽ ഷോർട്ട് ആവുകയോ ഓപ്പൺ ആവുകയോ ചെയ്ത് കഴിഞ്ഞാൽ F1 എന്നുള്ള എറർ വരും. അതേ കണക്ക് തന്നെ ഇവാബ്രേറ്റിംഗ് കോയിൽ ടെമ്പറേച്ചർ സെൻസർ എന്ന് പറയും. ഈ കോയിൽ സെൻസർ ഓപ്പൺ ആയാലും ഷോർട്ടായി കഴിഞ്ഞാലും നമുക്ക് F2 എന്നുള്ള എറർ വരും. അപ്പോൾ എൻ്റെ ഒരു ഡൗട്ട് വെച്ചിട്ടാണ് നോക്കുന്നത്. എൻ്റെ ഒരു ഡൗട്ടിലാണ് ഞാനിത് നോക്കുന്നത്. ഈ F1 കാര്യം ഇതിൻ്റെ ആ ഡിസ്പ്ലേയിൽ വന്നിരിക്കുന്ന ആ ഒരു രീതി, ഈ ഒരു ലൈറ്റ് ചെറുതായിട്ട് മിന്നുന്നുണ്ട്. ബാക്കി ഇത് F1 അല്ലെങ്കിൽ F2 എന്നുള്ള എററായിരിക്കും. അപ്പോൾ ഇതിൻ്റെ എറർ, ഈ ലോയിഡിൻ്റെ എറർ കോഡ് സംബന്ധിച്ച് ഡിസ്പ്ലേയിൽ വരുന്ന എറർ കോഡുകൾ എന്ന് പറയുന്നത് F1 F2 H6 C5 E5 E8 U8 H3 അങ്ങനെ ഉള്ള എറർ കോഡുകളാണ്. 8 എറർ കോഡുകളാണ് ഇതിൽ വരുന്നത്. അതിൽ F1 എന്നുള്ള എറർ കോഡ് ഇപ്പോൾ ഇത് മൊത്തത്തിൽ ഓഫായി. നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. റിമോട്ടിൽ ഓൺ ചെയ്തപ്പോഴും തിരിച്ച് അതേ കണക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ 8 എറർ കോഡുകൾ ഓരോന്നും ഞാൻ പറഞ്ഞു തരാം. F1 എറർ കോഡ് എന്ന് പറയുന്നത് റൂം ടെമ്പറേച്ചർ സെൻസർ ഓപ്പൺ ഓർ ഷോർട്ട് ആണ്. പിന്നെ F2 എറർ കോഡ് എന്ന് പറയുന്നത് ഇവാബ്രേറ്റർ കോയിൽ ടെമ്പറേച്ചർ സെൻസർ ഓപ്പൺ ഓർ ഷോർട്ട്. H6 എന്ന് പറയുന്നത് പ്രൊട്ടക്ഷൻ ഓഫ് IDU ഫാൻ മോട്ടോർ. അതായത് നമ്മുടെ ഈ ഇൻഡോർ ഫാൻ മോട്ടറിന് എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ അതിനെ പ്രൊട്ടക്ഷനിലോട്ട് പോകുന്നതിനാണ് H6 എറർ. അല്ലെന്നുണ്ടെങ്കിൽ ഈ മോട്ടർ വർക്ക് ചെയ്യാതിരിക്കുമ്പോഴത്തേക്കും H6 എറർ എന്ന് വരും. പിന്നെ C5 എന്ന് പറയുന്നത് മൾ ഫങ്ഷൻ പ്രൊട്ടക്ഷൻ ജമ്പർ എന്ന് പറയും. E5 ഓവർ കറണ്ട് പ്രൊട്ടക്ഷൻ. E8 ഓവർ ലോഡ് മൾ ഫങ്ഷനിങ്. U8 സീറോ ക്രോസിംഗ് സർക്യൂട്ട് മൾ ഫങ്ഷൻ IDU ഫാൻ മോട്ടോർ മൾ ഫങ്ഷൻ. H3 എന്ന് പറയുന്നത് ഓവർ ലോഡ് പ്രൊട്ടക്ഷൻ ഫോർ കംപ്രസർ. അപ്പോൾ ഇത് കുറച്ച് നേരം ഇങ്ങനെ F1 എന്നിങ്ങനെ എഴുതി കാണിച്ചിട്ട് ഓഫായി പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് ആദ്യം ചെക്ക് ചെയ്യേണ്ടത് ഈ ഒരു ബോർഡിൽ വരുന്ന 2 സെൻസറാണ്. അപ്പോൾ ഈ സെൻസർ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വോൾട്ടിലാണ് ഈ സെൻസർ വർക്ക് ചെയ്യുന്നത്. അതായത് ഇവാപറേറ്റിംഗ് കോയിൽ ടെമ്പറേച്ചർ സെൻസർ, റൂം ടെമ്പറേച്ചർ സെൻസർ, ഈ 2 സെൻസറും 5 വോൾട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സപ്ലൈ കൊടുത്തിട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈ 5 വോൾട്ടിൻ്റെ ഹാഫ് വോൾട്ടേജ് ഈ രണ്ടിലും വരണം. ഈ രണ്ടിലും വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനകത്തുള്ള മറ്റ് വേറെന്തോ ഒരു കംപ്ലൈൻ്റ് ആണ്. ഇതിൽ രണ്ടിലും 5 വോൾട്ടാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ സെൻസർ രണ്ടും ഓപ്പൺ ആയിരിക്കും. ഇതിൽ രണ്ടിലും സപ്ലൈ 0 പോയിൻറ്റിലാണ് വരണതെന്നുണ്ടെങ്കിൽ ഈ 2 സെൻസറും ഓപ്പൺ ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് രണ്ടിലും ഓരോന്ന് 1 by 1 ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം പവർ കൊടുത്തിട്ട് ഒന്ന് ഓൺ ചെയ്യാം.
ഇപ്പോൾ പവർ ഓണാണ്. നമുക്ക് മൾട്ടിമീറ്റർ ഇവിടെ വയ്ക്കാം. ഓക്കെ, ഇനി നമുക്ക് ആദ്യം റൂം ടെമ്പറേച്ചർ F1 എററാണോ എന്ന് ചെക്ക് ചെയ്യണം. കാര്യം അതിൽ എറർ എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. അപ്പോൾ F1 എററാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഈ മഞ്ഞ കളർ ഇതിലാണ് റൂം ടെമ്പറേച്ചർ സെൻസർ വരുന്നത്. മൾട്ടിമീറ്റർ വോൾട്ടേജ് മോഡിലാക്കിയിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് 2.350, അതായത് ഈ സെൻസർ ഓക്കെയാണ്, കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഇവാപറേറ്റിംഗ് കോയിൽ സെൻസറാണ്. ആ സെൻസറിൽ 0.164 എന്നുള്ള ആ റീഡിങ്ങാണ് കാണിക്കുന്നത്. ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഈ കോയിൽ ആദ്യം ഈ സെൻസർ നമുക്ക് കിട്ടുന്ന ഈ സെൻസർ ഊരിയിട്ടിട്ട് സപ്ലൈ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഇവിടെ 4 വോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ F2 എററാണ് അതിൽ കാണിച്ചിരിക്കുന്നത്. അതായത് ഈ കോയിൽ സെൻസർ കംപ്ലൈൻ്റ് ആണ്. ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് പവർ. എന്നിട്ട് ഞാൻ വേറെ ഒരു പുതിയ കോയിൽ സെൻസർ എടുത്തിട്ടുണ്ട്. ഇത് 10Kയിൽ വരുന്ന കോയിൽ സെൻസറാണ്, 10K കോയിൽ സെൻസർ. അപ്പോൾ ഈ ഒരു കോയിൽ സെൻസർ ഞാനിവിടെ സെറ്റ് ചെയ്യാണ്. കോയിൽ സെൻസർ സെറ്റ് ചെയ്തിട്ട് ഞാൻ ഇനി ഓൺ ചെയ്യാം. ഓൺ ചെയ്തപ്പോഴത്തേക്കും ഡിസ്പ്ലേ ഓഫ് മോഡിലാണ് കിടക്കുന്നത്. നമുക്കൊന്ന് റിമോട്ടിലൊന്ന് ഓൺ ചെയ്ത് നോക്കാം. റിമോട്ടിൽ ഓൺ ചെയ്ത് ഇപ്പോൾ ഇതാണ്ട് ഈ ലൈറ്റ് കത്തി. ഫാന് ഞാനിവിടെ കംപ്രസറിൻ്റെ ഔട്ടായിട്ട് ഞാൻ എൻ്റെ ഒരു 60 വാട്ട് ബൾബാണ് കൊടുത്തിരുന്നത്. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. ഫാൻ മോട്ടർ കറങ്ങുന്നുണ്ട്. ഡിസ്പ്ലേ ഓക്കെയാണ്. കംപ്രസറും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു സെൻസർ ഷോർട്ടായിരുന്നത് കൊണ്ടിട്ടാണ്. ഈ കോയിൽ സെൻസർ ഷോർട്ടായിരുന്നത് കൊണ്ടിട്ടാണ് നമുക്ക് ഇതിൽ ഈ എറർ കാണിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന എറർ F2 എററാണ്. ഓക്കെ, അപ്പോൾ ഈ ബോർഡ് വേറെ കംപ്ലൈൻ്റ് ഒന്നും ഇല്ലയെന്ന് തോന്നുന്നു. കാര്യം ഔട്ട്ഡോറും ഇൻഡോറും യൂണിറ്റൊക്കെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. നമുക്കൊരടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടെ ബെൽ ഐക്കൺ കൂടെ അമർത്തുക.